Nature of attitude. Nature of There are various characteristics or natures regarding attitude. Major characteristics or natures are attitudes are not innate, attitudes are more or less lasting, then attitudes may imply a subject object relationship, attitudes are related to images, thoughts, and external objects, etc. Yes, attitudes are not innate. It is not an innate tendency. It is not an innate one. But instead of innate one, it is learned by the individual. It is learned by the individual. Then the next feature is that attitudes are in the last class we have discussed the attitude formation or the development of attitude, etc. Yes, then learning theories play a major role in the development of attitude. We have already learned. Then the attitudes are more or less lasting, which means attitudes attitudes are enduring one, that is long lasting one. Attitudes are enduring one, no long lasting one. Now more or less lasting means it is mostly enduring one. Okay, then the next one is attitudes imply a subject object relationship. That means attitudes are always formed in relation to certain persons, groups, or institutions. Attitudes are always formed in relation to certain persons, groups, or institutions. Thus, attitudes are not just internal factors without any relationship to the environment. Attitudes are not just internal factors without any relationship to the environment. That means attitudes cannot develop cannot develop subjectively, or cannot develop within the individual only. It is developed through the interactions with the outside environment, interactions with the interaction in relation to certain person, groups, or institutions. That is another feature of attitude. Attitude imply a subject object relationship. If there is any type of object, the person will develop such a type of attitude towards that object. That is, there is the subject object relationship. Without any object, there is no attitude development. That means the continuous interactions resulting the formation of attitude. The next feature is attitudes are related to images, thoughts, and external objects. Definitely, attitudes developed through through the interaction of images, and through the interactions with the various types of thoughts, and through the external objects. It is similar to the attitude imply a subject object relationship. Then attitude always help us to guide our behaviors. Attitude always help to guide our behaviors, because our behaviors are directed with the help of our attitude. Our attitudes reflected in many occasions. Attitude reflected in many occasions, and it directly reflected in our behavior. Then various kinds of affective experiences are also attached to attitude. Wait, that means the unconscious motive is an important factor in the creation of attitude. നമ്മൾ ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റ്, പുറത്തു നിന്നുള്ളൊരു ഒബ്ജക്റ്റ്, അല്ലെങ്കിൽ ഒരു പേഴ്സൺ, അല്ലെങ്കിൽ എനി ടൈപ്പ് ഓഫ് ഐഡിയ ഏതെങ്കിലും നമ്മൾ പുറത്തു നിന്ന് എടുക്കുമ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട്, അല്ലെങ്കിൽ പുറത്തു നിന്ന് നമ്മളങ്ങനെ ഒരു ആശയം നമ്മൾ എടുക്കുമ്പോൾ അതിനെ നമ്മൾ ഇൻറ്റേർണലി അനലൈസ് ചെയ്യും. അതിനെ ഇൻറ്റേർണലി അനലൈസ് ചെയ്യുമ്പോൾ അതിനുള്ളിൽ നമ്മളുടെ അൺകോൺഷ്യസ് ഫാക്ടേഴ്സ് പലപ്പോഴും അതിനെ ഇൻഫ്ലുവൻസ് ചെയ്യും. അൺകോൺഷ്യസ് ഫാക്ടേഴ്സ് എപ്പോഴും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്തേക്കാം. ഇതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അൺകോൺഷ്യസ് ഫാക്ടേഴ്സ് ഇൻഫ്ലുവൻസ് അവർ ആറ്റിറ്റ്യൂഡ്. നമ്മളുടെ അൺകോൺഷ്യസ് മോട്ടീവ്സ് മേ ബി ഇൻഫ്ലുവൻസ് ദ ക്രിയേഷൻ ഓഫ് ആറ്റിറ്റ്യൂഡ്. അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അൺകോൺഷ്യസ് ലെവൽ ഓഫ് മൈൻഡ്, നമ്മുടെ ഫ്രോയിഡിയൻ തിയറിയിലൊക്കെ പറയുന്ന അൺകോൺഷ്യസ്നെസ് എന്ന് പറയുന്ന ലെവല് നമ്മളുടെ ആറ്റിറ്റ്യൂഡിനെ ഇൻഫ്ലുവൻസ് ചെയ്തേക്കാം. Then attitudes related to the person's needs and problems.
all these attitudes are related with our needs and wants. In accordance with our needs and wants, the attitudes develop. ദെൻ ഫോർമേഷനിൽ നമ്മളത് പറയുന്നുണ്ട്. അപ്പോൾ ആറ്റിറ്റ്യൂഡിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്നത് ഇന്നേറ്റ് അല്ല, സബ്ജക്റ്റ് ഒബ്ജക്റ്റ് റിലേഷൻഷിപ്പ് ഉണ്ട്. സബ്ജക്റ്റ് ദെൻ എക്സ്റ്റേണൽ ഒബ്ജക്റ്റുമായിട്ടുള്ള ഇൻട്രാക്ഷനിൽ നിന്നും ആണ് നമുക്ക് പലപ്പോഴും ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്ത് വരുന്നത്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സായിട്ട് പറയുന്നത്. നെക്സ്റ്റ് വൺ, ദ ഫോർമേഷൻ ആൻഡ് ഡെവലപ്മെൻറ്റ് ഓഫ് ആറ്റിറ്റ്യൂഡ്. മേജർ പോയിൻറ്റ്സ് ആർ ഹെറിഡിറ്റി, നീഡ്സ് ആൻഡ് വാണ്ട്സ്, ഫാമിലി, ഗ്രൂപ്പ് അഫിലിയേഷൻ, മാസ് മീഡിയ, ലേണിംഗ്, അവർ സബ്ജക്റ്റീവ് എക്സ്പീരിയൻസസ് എക്സെട്ര. അപ്പോൾ നമ്മുടെ ഹെറിഡിറ്റി എപ്പോഴും ഹെറിഡിറ്ററി ഫാക്ടേഴ്സ് ഇൻഫ്ലുവൻസ് അവർ ആറ്റിറ്റ്യൂഡ് ആൻഡ് ഇറ്റ് ഹെൽപ്പ് ടു ഫോം എ ജനറൽ ആറ്റിറ്റ്യൂഡ് എമംഗ് അസ്. നമ്മളുടെ ഒരു ജനറൽ ആറ്റിറ്റ്യൂഡ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് എപ്പോഴും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഹെറിഡിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അത് പക്ഷേ ഈ ഹെറിഡിറ്റിയുടെ ഒരു പ്രത്യേകത, ഹെറിഡിറ്റി എന്ന് പറയുന്ന ഇൻറ്റേർണൽ ഫാക്ടർ നമ്മളുടെ ഉള്ളിൽ കിടക്കുമ്പോൾ ഡയറക്റ്റ് ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി കുറവാണ്. ഹെറിഡിറ്റിയും ആറ്റിറ്റ്യൂഡും തമ്മിലുള്ള ഡയറക്റ്റ് ഇൻഫ്ലുവൻസ് കുറവാണ്. പക്ഷേ ഹെറിഡിറ്റിയുടെ റോള് വരുന്നത് ഇൻ്ററാക്ഷൻസ് വിത്ത് എക്സ്റ്റേണൽ എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സ്. അപ്പോൾ നമ്മളുടെ ഹെറിഡിറ്ററി ഫാക്ടേഴ്സിനെ ബേസ് ചെയ്തിട്ടാണ് എക്സ്റ്റേണൽ എൻവയോൺമെൻറ്റുമായിട്ടുള്ള ഇൻട്രാക്ഷൻ പാറ്റേൺ വരുന്നത്. അവിടെയാണ് ഹെറിഡിറ്റിയുടെ ഇമ്പോർട്ടൻസ് വരുന്നത്. അതല്ലാതെ നമ്മൾ ആദ്യമേ കണ്ടിരുന്നു, ഇറ്റ് ഈസ് നോട്ട് ആൻ ഇന്നേറ്റ് വൺ എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. നമ്മളിൽ ഇൻബോൺ ആയിട്ട് വരുന്ന ഒരു ക്യാരക്ടറിസ്റ്റിക്സ് അല്ല, ഇൻബോൺ ആയിട്ട് വരുന്ന ഒന്നല്ല. പക്ഷേ അത് ഇൻബോൺ അല്ല, ബട്ട് ഹെറിഡിറ്ററി ഫാക്ടേഴ്സ് ഡയറക്റ്റ്ലി മേക്ക് എ സ്മോൾ ഇൻഫ്ലുവൻസ് ഓൺ ആറ്റിറ്റ്യൂഡ്. ചെറിയൊരു ഇൻഫ്ലുവൻസ് മാത്രമേ ആറ്റിറ്റ്യൂഡിനുള്ളൂ. അതേസമയം ഈ നമ്മളുടെ ഹെറിഡിറ്ററി ഫാക്ടേഴ്സ് എപ്പോഴും ഹെറിഡിറ്ററി ഫാക്ടേഴ്സ് ഇൻഫ്ലുവൻസിങ് അവർ ഇൻ്ററാക്ഷണൽ പാറ്റേൺസ് ഓഫ് എക്സ്റ്റേണൽ എൻവയോൺമെൻറ്റുമായിട്ടുള്ള ഇൻ്ററാക്ഷൻ പാറ്റേൺസിനെ അതെപ്പോഴും ഇൻഫ്ലുവൻസ് ചെയ്യും. അങ്ങനെ വരുമ്പോൾ ആറ്റിറ്റ്യൂഡ് ഡെവലപ്മെൻറ്റിനെ അത് ഇൻഡയറക്റ്റായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. ദെൻ ആറ്റിറ്റ്യൂഡ് ടുവേർഡ്സ് പേരൻസ്, പിയേഴ്സ്, സ്കൂൾ, കൾച്ചറൽ നോംസ്, അവർ മോട്ടീവ്സ്, ഇമോഷണൽ കോൺഫ്ലിക്ട്സ്, മാസ് മീഡിയ, attitude towards all such factors developed with the help of hereditary ഫാക്ടേഴ്സുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലുള്ള ആറ്റിറ്റ്യൂഡിനൽ ഡെവലപ്മെൻറ്റ് നടക്കുന്നത്. ദെൻ ആറ്റിറ്റ്യൂഡ്സ് ആർ ഫോംഡ് ഇൻ ദ correct context of the individual's wants, information groups. That means definitely needs and wants shape our attitudes. നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും അല്ലെങ്കിൽ അതുപോലെയുള്ള നമ്മളുടെ നെസസിറ്റീസ് എപ്പോഴും, നമ്മുടെ റിക്വയർമെൻറ്റ്സ് എപ്പോഴും നമ്മുടെ ആറ്റിറ്റ്യൂഡ് ഫോർമേഷനെ ഇൻഫ്ലുവൻസ് ചെയ്യും. നമ്മൾ തീർത്ത് നിവൃത്തിയില്ല, സാമ്പത്തികമായ ആവശ്യങ്ങൾ നിർവഹിക്കാനായിട്ട് തീർത്ത് നമുക്ക് സാധിക്കുന്നില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് എങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളുടെ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഡെവലപ്പ് ചെയ്യുന്നത് ആ രീതിയിലായിരിക്കാം. പണം ഉണ്ടാക്കണം, നമ്മളുടെ ബേസിക് റിക്വയർമെൻറ്റ്സ് ഫുൾഫിൽ ചെയ്യണം, ഏത് രീതിയിലും പണം ഉണ്ടാക്കണം, അല്ലേ? അപ്പോൾ നമ്മൾ പ്രായം മറന്ന് അല്ലെങ്കിൽ ജെനുവിനായിട്ടുള്ള നമ്മളുടെ നീതിബോധം നഷ്ടപ്പെട്ട് പലതരത്തിലുള്ള ആക്ടിവിറ്റീസിലേക്ക് പണം ഉണ്ടാക്കുക എന്ന് പറയുന്ന ഒറ്റ ഒരു ആറ്റിറ്റ്യൂഡിൽ ഫോം ചെയ്ത ആ രീതിയിലേക്ക് നമ്മൾ പോയേക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് എപ്പോഴും ക്രിയേറ്റ് ചെയ്യപ്പെടാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇതുപോലെയുള്ള സാഹചര്യങ്ങളിൽ നിന്നാണ് നമ്മളുടെ നീഡ്സ് ആൻഡ് വാണ്ട്സിൽ നിന്നും ആറ്റിറ്റ്യൂഡ് ഫോം ചെയ്ത് വരാം. ദെൻ നമ്മളുടെ സോഷ്യലൈസേഷൻ, ഇൻ്ററാക്ഷൻസ് വിത്ത് എൻവയോൺമെൻറ്റ്, എക്സ്റ്റേണൽ എൻവയോൺമെൻറ്റ് create attitudes. Then definitely family plays another major role in the development of attitude. നമ്മളുടെ ഫസ്റ്റ് സോഷ്യൽ ഇൻ്ററാക്ഷൻ്റെ ഏരിയ എന്ന് പറയുന്നത് ഫാമിലിയാണ്. ഈ ഫാമിലി എന്ന സ്മോൾ യൂണിറ്റിൽ നിന്നും നമ്മൾ ഇൻ്ററാക്ഷൻസ് പഠിക്കുന്നു. ആ ഇൻ്ററാക്ഷൻസിനെ നമ്മൾ എന്തായിട്ട് കൺസിഡർ ചെയ്യും? ഫാമിലി എന്ന് പറയുന്ന ആ ഒരു യൂണിറ്റിൽ നിന്നും പഠിക്കുന്ന ഇൻ്ററാക്ഷൻസ് എപ്പോഴും എന്തിലേക്ക് നയിച്ചേക്കാം? ആ ഇൻ്ററാക്ഷൻസ് എപ്പോഴും നമുക്ക് പല ലെവലുകളിലേക്ക്, അല്ലെങ്കിൽ ആ ഇൻ്ററാക്ഷൻസാണ് എപ്പോഴും നമ്മളുടെ ആറ്റിറ്റ്യൂഡ് ഡെവലപ്മെൻറ്റിന് സഹായിക്കും. ബിക്കോസ് നമ്മളുടെ ഇൻ അവർ ലൈഫ് പേരൻസ് ആർ ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പേഴ്സൺസ് ഇൻ അവർ ചൈൽഡ്ഹുഡ്.
അല്ലേ? ചൈൽഡ്ഹുഡിലൊക്കെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളുകൾ പേരൻസാണ്. സോ അതുകൊണ്ട് തന്നെ എന്താണ് ആ ആറ്റിറ്റ്യൂഡ് ഫോർമേഷനിൽ ഫാമിലിക്ക് വലിയ റോളുണ്ട്. ദെൻ ഇതിനുള്ളിൽ ഫാമിലി എന്ന് പറയുമ്പോൾ പേരൻസ് ഉണ്ട്, നമ്മളുടെ സിബ്ലിങ്സ് ഉണ്ട്, സഹോദരങ്ങൾ ഉണ്ട്, അതുപോലെ തന്നെ നമ്മളുടെ ഏറ്റവും ക്ലോസ് ലെവലിൽ വരുന്ന ഇൻ്ററാക്റ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. അങ്ങനെ പല ആളുകൾ ചേരുന്ന നെയ്ബേഴ്സ് ഉണ്ട്, ഇവരെല്ലാം ഫ്രണ്ട്സ് ഉണ്ട്. എന്നുവെച്ചാൽ നമ്മുടെ ഫാമിലിയുമായിട്ടുള്ള ക്ലോസ് റിലേഷൻഷിപ്പിൽ വരുന്നത് ഇവരെല്ലാവരും ചേർന്നാണ് നമ്മളുടെ ഫാമിലി എന്ന് പറയുന്ന സിസ്റ്റം. അപ്പോൾ നമ്മളുടെ ഒരു സൊസൈറ്റിയുമായിട്ടുള്ള നമ്മളുടെ ഇൻ്ററാക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഫാമിലിയിൽ നിന്നാണ്. ഫാമിലി എൻവയോൺമെൻറ്റും ഫാമിലിയും നമ്മുടെ ആറ്റിറ്റ്യൂഡ് ഫോർമേഷനെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ വരുന്ന ഒന്നാണ് ഗ്രൂപ്പ് അഫിലിയേഷൻ. ഗ്രൂപ്പ് അഫിലിയേഷൻ എപ്പോഴും നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഗ്രൂപ്പ് അഫിലിയേഷൻ എന്ന് പറയുമ്പോൾ ഏത് ഗ്രൂപ്പുമായിട്ടാണോ നമ്മൾ അഫിലിയേറ്റ് ചെയ്തിരിക്കുന്നത്, ഏത് തരം ഗ്രൂപ്പുമായിട്ടാണോ അഫിലിയേറ്റ് ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള ആറ്റിറ്റ്യൂഡ് ആയിരിക്കും നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത്. ദി പിയർ ഗ്രൂപ്പ് ഈസ് വെരി ഇമ്പോർട്ടൻറ്റ് സോഴ്സ് ഓഫ് ആറ്റിറ്റ്യൂഡ് ഫോർമേഷൻ. എപ്പോഴും നമുക്കൊരു പ്രായത്തിൽ നമുക്ക് ഏറ്റവും വലിയ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആളുകളെന്ന് പറയുന്നത് നമ്മളുടെ പിയർ ഗ്രൂപ്പാണ്. ഏറ്റവും കൂടുതൽ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പിയർ ഗ്രൂപ്പാണ്. അപ്പോൾ ആ പിയർ ഗ്രൂപ്പിൻ്റെ ആറ്റിറ്റ്യൂഡിനനുസരിച്ച് പിയർ ഗ്രൂപ്പിനനുസരിച്ച് നമ്മളുടെ ആറ്റിറ്റ്യൂഡ് ഫോം ചെയ്തേക്കാം. പിയർ ഗ്രൂപ്പിനനുസരിച്ച് നമുക്കൊരു ആറ്റിറ്റ്യൂഡിൽ മാറ്റം വന്നേക്കാം. അപ്പോൾ എന്താണോ പിയർ ഗ്രൂപ്പിൻ്റെ ഇൻഫ്ലുവൻസ് എങ്ങനെയാണോ അതേ രീതിയിൽ നമ്മളുടെ ആറ്റിറ്റ്യൂഡിൽ മാറ്റം വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അതാണ് പിയർ ഗ്രൂപ്പ് ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഗ്രൂപ്പ് അഫിലിയേഷൻ എന്ന് പറയുന്നത്. ഏത് തരം ഗ്രൂപ്പുമായിട്ടാണോ ഇൻ്ററാക്റ്റ് ചെയ്തിരിക്കുന്നത് ആ ഗ്രൂപ്പിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സിനനുസരിച്ച്, ആ ഗ്രൂപ്പിൻ്റെ നേച്ചറിനനുസരിച്ച്, ആ ഗ്രൂപ്പിൻ്റെ ബിഹേവിയറിനും ആറ്റിറ്റ്യൂഡിനും അനുസരിച്ച് ഇൻഡിവിജ്വൽ ആറ്റിറ്റ്യൂഡിനും ബിഹേവിയറിലും ചേഞ്ച് വരാം. ഡെഫിനറ്റ്ലി ഗ്രൂപ്പ് ബിഹേവിയർ ഡയറക്റ്റ്ലി മേക്ക് ഇൻഫ്ലുവൻസ് ഓൺ അവർ ഇൻഡിവിജ്വൽസ് ആറ്റിറ്റ്യൂഡ് ആൻഡ് ഇൻഡിവിജ്വൽ ബിഹേവിയർ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ അതേ കാര്യങ്ങൾ വേറൊരു ഡയമെൻഷനിൽ ഇവിടെ അവതരിപ്പിക്കുന്നു എന്നേ ഉള്ളൂ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ബേസിക്സ് ഓഫ് ആറ്റിറ്റ്യൂഡ്, അതിൻ്റെ തിയറിറ്റിക്കൽ ഫാക്ടേഴ്സാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത്. ആ തിയറിറ്റിക്കൽ ഫാക്ടേഴ്സിനെ കുറച്ചൊന്ന് സിംപ്ലിഫൈ ചെയ്ത് പറയുന്നതാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. തിയറിറ്റിക്കൽ ഫാക്ടേഴ്സിനെ നമ്മളൊന്ന് സിംപ്ലിഫൈ ചെയ്ത് നമുക്ക് നമ്മുടേതായ രീതിയിലേക്ക് അതിനെ ഒന്നുകൂടി ഒന്ന് കൺവേർട്ട് ചെയ്തിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ക്ലാസ്സിനെ നല്ല രീതിയിൽ നിങ്ങളത് കേട്ടിട്ട് ഈ ക്ലാസ്സും കൂടി അനലൈസ് ചെയ്യുമ്പോൾ രണ്ടും കൂടി ക്ലബ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതിനകത്ത് ആറ്റിറ്റ്യൂഡ് ചേഞ്ച് വരുന്നതിന് തിയറിയാണ് പറയുന്നത്, ഇല്ലേ? സ്ലോഗൻസിൻ്റെ കേസൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്കത് എങ്ങനെയാണ് നമ്മളുടെ ഇൻറ്റേർണൽ ആറ്റിറ്റ്യൂഡോ അല്ലെങ്കിൽ നമ്മുടെ ഇൻറ്റേർണൽ വേൾഡുമായിട്ട് മാച്ചായി കഴിഞ്ഞാൽ, അല്ലേ, നമ്മുടെ നീഡ്സ് ആൻഡ് വാണ്ട്സുമായിട്ട് മാച്ചായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ചെയ്യുമെന്നൊക്കെ നമ്മൾ പറഞ്ഞത്. അത് നമുക്കിവിടെ അടുത്ത ലെവലിലേക്ക് വരുന്നു. അപ്പോൾ ആ കഴിഞ്ഞ സ്ലൈഡിനെ അത് ബേസിക്കാണ്. ആ ബേസിൽ നിന്നിട്ടാണ് നമ്മൾ വീണ്ടും ആറ്റിറ്റ്യൂഡിനെ പറ്റി പറയുന്നത്. എപ്പോഴും നോ ഡൗട്ട് നമ്മുടെ ഡെഫിനിഷനിലൊക്കെ, നമ്മളുടെ ശ്രീവാണിയുടെ ടെക്സ്റ്റിൽ ഡെഫിനിഷനിലൊക്കെ ആറ്റിറ്റ്യൂഡിനെ ഡിഫൈൻ ചെയ്തിരിക്കുന്നതിലൊരു ചെറിയൊരു വ്യത്യാസമുണ്ട്. വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഫസ്റ്റ് വൺ, ആറ്റിറ്റ്യൂഡ് ഈസ് എ സ്പെസിഫിക് മെൻ്റൽ സ്റ്റേറ്റ്. Attitude is a specific mental state of an individual towards something according to which his behavior towards it is molded. ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് എന്താണ്? ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് സോഷ്യൽ ഇൻറ്ററാക്ഷനെയാണ് നമ്മൾ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഹൗ ഡു വി ഇവാലുവേറ്റ് അവർ സോഷ്യൽ വേൾഡ്, നമ്മൾ എങ്ങനെയാണ് നമ്മളുടെ ചുറ്റുമുള്ളതിനെ ഇവാലുവേറ്റ് ചെയ്യുന്നത്, ആ ഇവാലുവേറ്റ് ചെയ്യുന്നതിനെയാണ് ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നു. അതേ കാര്യം തന്നെ ഇവിടെയും പറയുന്നതിലൊരു ചെറിയ വ്യത്യാസമുണ്ട് മാത്രം. അതുപോലെ ഡെഫിനിഷനിൽ പറയുന്നു, ആൻ ആറ്റിറ്റ്യൂഡ് ക്യാൻ ബി ഡിഫൈൻഡ് ആസ് ആൻ എൻഡുറിങ് ഓർഗനൈസേഷൻ ഓഫ് മോട്ടിവേഷണൽ, ഇമോഷണൽ, പെർസെപ്ച്വൽ ആൻഡ് കോഗ്നിറ്റീവ് പ്രോസസ്സസ് വിത്ത് റെസ്പെക്ട് ടു സം ആസ്പെക്റ്റ് ഓഫ് ദ ഇൻഡിവിജ്വൽസ് വേൾഡ്. ഈ സം ആസ്പെക്റ്റ് ഓഫ് ദ ഇൻഡിവിജ്വൽസ് വേൾഡിനെയാണ് നമ്മൾ പറഞ്ഞത് ഇവാലുവേഷൻ ഓഫ് അവർ സോഷ്യൽ വേൾഡ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഇൻഡിവിജ്വൽ വേൾഡിൽ പലതരത്തിലുള്ള സറൗണ്ടിങ്സ് അല്ലെങ്കിൽ പലതരത്തിലുള്ള വേൾഡുണ്ട്. ഒരു വ്യക്തിക്ക് സംബന്ധിച്ച് അവൻ്റെ സറൗണ്ടിങ്സ് മാത്രമല്ല, അല്ലാതെ പല കാര്യങ്ങളുണ്ട്. അതിൽ അവൻ്റെ സോഷ്യൽ വേൾഡിനെ അവൻ ഇവാലുവേറ്റ് ചെയ്യുന്ന മെത്തേഡിനെയാണ് ഇവാലുവേറ്റ് ചെയ്യുന്നതിനെയാണ് നമ്മൾ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ഇവിടെ ഈ പറയുന്ന നമ്മളിൽ ഈ സോഷ്യൽ വേൾഡിനെ ഇവാലുവേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും? കോഗ്നിറ്റീവ് പ്രോസസ്സ് ഉപയോഗിക്കും, പെർസെപ്ഷൻ ഉപയോഗിക്കും, ഇമോഷൻസ് ഉപയോഗിക്കും. അതുപോലെ തന്നെ നമ്മളുടെ
മോട്ടിവേഷനെ നമ്മൾ ഉപയോഗിക്കും. ഇതിനെ എല്ലാം കൂടി ഒരുമിച്ച് ചേർത്ത് നമ്മളുടെ സോഷ്യൽ വേൾഡിനെ ഇവാലുവേറ്റ് ചെയ്യുന്ന പ്രോസസ്സാണ് ആറ്റിറ്റ്യൂഡ്. അതിനെയാണ്. അപ്പോൾ ആ ഇവാലുവേഷൻ പല രീതിയിൽ നടക്കുന്നു. അതെങ്ങനെ ഫോം ചെയ്യുന്നു എന്നൊക്കെയാണ് നമ്മൾ ഈ പറഞ്ഞു വരുന്നത്. അത് ഏത് രീതിയിലാണ് ആ ഇവാലുവേഷൻ പാറ്റേൺ നമ്മളുടെ ഡെവലപ്പ് ചെയ്ത് വരുന്നതെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിൽ ഗ്രൂപ്പ് അഫിലിയേഷന് വലിയ റോളുണ്ട്. അതിൽ മാസ് മീഡിയയ്ക്ക് വലിയ റോളുണ്ട്. മാസ് മീഡിയ നമുക്കൊരു ആറ്റിറ്റ്യൂഡാണ് ഫോം ചെയ്ത് വരുന്നത്. നമുക്കൊരു ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്ത് വരുവാണ് ചെയ്യുന്നത് ശരിക്കും. ഇപ്പോൾ ഓരോ അതിൽ പൊളിറ്റിക്സും അതുപോലെ തന്നെ നമ്മളുടെ ഭരണ പ്രതിപക്ഷ പോര എന്നും എപ്പോഴും അത് എവിടെയാണെങ്കിലും സെൻട്രൽ ഗവൺമെൻറ്റിലാണെങ്കിലും സ്റ്റേറ്റ് ഗവൺമെൻറ് ആണെങ്കിലും ഈവൻ ഒരു പഞ്ചായത്തിലാണെങ്കിൽ പോലും നമ്മളതിനെ പുറത്തെറിയുന്നത് പലപ്പോഴും മാസ് മീഡിയയിലൂടെ ആയിരിക്കും. ഈ മാസ് മീഡിയയുടെ റിപ്പോർട്ടിങ്ങിനനുസരിച്ച് എന്ത് ചെയ്യും, നമ്മളുടെ ആളുകളുടെ പബ്ലിക്കിനിടയിൽ ഒരു ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്തേക്കും. അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അതുപോലെ തന്നെ നമ്മളുടെ പത്രമാധ്യമങ്ങൾ, ജേണലുകൾ, അതിൻ്റെ അനാലിസിസുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ആറ്റിറ്റ്യൂഡിനെ ഇൻഫ്ലുവൻസ് ചെയ്യും. വേ ഓഫ് ഇവാലുവേഷൻ ഓഫ് സോഷ്യൽ വേൾഡ് അതിനെ ഇൻഫ്ലുവൻസ് ചെയ്തേക്കാം. അപ്പോൾ ആദ്യം പഠിപ്പിച്ച ഡെഫിനിഷനും ശ്രീവാണിയിലുള്ള ഡെഫിനിഷനും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. ഏത് പഠിക്കണം എന്നുള്ള കൺഫ്യൂഷനൊന്നും വരണ്ട. നിങ്ങൾക്ക് എളുപ്പമുള്ളത് പഠിക്കുക. ഇത് രണ്ടും ഒന്നാണ്. അതിനെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിപ്പിച്ച ഡെഫിനേഷൻ എടുത്ത് പഠിച്ചിട്ട് അതിൻ്റെ എക്സ്പ്ലനേഷനായിട്ട് ശ്രീവാണിയുടെ ഡെഫിനേഷൻ എഴുതിയാൽ വളരെ നന്നാകും, അങ്ങനെ ചെയ്യാൻ പറ്റിയാൽ കേട്ടോ. അത് ആ രീതിയിൽ പോവുകയാണെങ്കിൽ വളരെ ഉചിതമാവും. യെസ്. ദെൻ അതുപോലെ തന്നെ നമ്മൾ ഡെവലപ്മെൻറ്റ് ഓഫ് ആറ്റിറ്റ്യൂഡിൽ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതാണ് ലേണിംഗ് തിയറീസ് നമ്മൾ പറഞ്ഞു അല്ലേ. ലേണിംഗ് തിയറീസ് കണ്ടീഷനിങ് പ്രിൻസിപ്പിൾസ് ഉപയോഗിച്ച് കണ്ടീഷനിങ്ങിലൂടെ അതുപോലെ ഓപ്പറൻ്റ് കണ്ടീഷനിങ്ങിലൂടെ, ക്ലാസിക്കൽ കണ്ടീഷനിങ്ങിലൂടെ, ഒബ്സർവേഷൻ ലേണിംഗ്, നമ്മൾ മറ്റുള്ളവരെ ഒബ്സർവ് ചെയ്ത് അവരുടെ പെരുമാറ്റത്തെ കണ്ട് ഇമിറ്റേഷനിലൂടെ ഒക്കെ നമ്മളിൽ ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്തേക്കാമെന്നാണ് നമ്മൾ പറയുന്നത്. ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്യാനുള്ള പോസിബിലിറ്റീസാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ലേണിംഗ് പ്രിൻസിപ്പിൾസിലൂടെ, ലേണിംഗ് തിയറീസിലൂടെ നമ്മളുടെ ആറ്റിറ്റ്യൂഡിനെ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ആറ്റിറ്റ്യൂഡിനെ ഡെവലപ്പ് ചെയ്ത് ലേണിംഗ് പ്രിൻസിപ്പിൾസ് ഉപയോഗിച്ച് ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമ്മളുടെ സബ്ജക്റ്റീവ് എക്സ്പീരിയൻസ് ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ പേഴ്സണലായിട്ടുള്ള എക്സ്പീരിയൻസിൽ നിന്ന് നമുക്ക് ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കാം. നമ്മൾ പഴഞ്ചൊല്ല് പറയാറില്ലേ, ചൂടുവെള്ളം ചാടിയത് പച്ചവെള്ളം കണ്ടാലും അറയ്ക്കുമെന്ന് അല്ലേ. കഴിഞ്ഞ ദിവസം ഒരു ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു, പിന്നെ നമുക്ക് ഈ സ്ട്രേ ഡോഗ്സ്, തെരുവ് നായ്ക്കളുടെ ശല്യം കൂടുതലാണ്. ഒരു ഇച്ചിരി വെള്ളം തിളപ്പിച്ചൊഴിച്ചാൽ മതി. വെള്ളം തിളപ്പിച്ചൊഴിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ എപ്പോൾ വന്നാലും ചുമ്മാ പച്ചവെള്ളം കോരി ഒഴിച്ചാൽ മതി, വിട്ടുപൊക്കോളും. ക്രൂരതയാണ് ചെയ്യുന്നത്. പക്ഷേ ആറ്റിറ്റ്യൂഡ് ടുവാർഡ് ദ സ്ട്രേ ഡോഗ്, അതിനെ തുരത്തുന്നതിനുള്ള വളരെ എളുപ്പമാർഗ്ഗം എങ്ങനെയാണ് ഫോം ചെയ്ത്, ഒരു പരിധിവരെ എക്സ്പീരിയൻസ് ആകാം. മറ്റാളുകൾ ചെയ്യുന്നത് കണ്ടു, ലേണിംഗ് ബൈ ഒബ്സർവ് ചെയ്ത് പഠിച്ചു. പിന്നീട് എന്ത് ചെയ്തു, സ്വന്തമായിട്ട് പരീക്ഷിച്ചു, എക്സ്പീരിയൻസ് ഉണ്ടായി. പിന്നെ എന്താണ്, അത് നിലനിർത്തിപ്പോരുന്നു. ഈവൻ ശ്രീവാണിയുടെ ടെക്സ്റ്റിൽ നിങ്ങൾക്ക് ഹാബിറ്റ്സ് എന്ന് പറഞ്ഞൊരു ഒരു ടോപ്പിക്ക് കാണാം. ശ്രീവാണിയുടെ ടെക്സ്റ്റിൽ ഹാബിറ്റ്സ് എന്ന് പറയുന്നത് പേജ് നമ്പർ 147 ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ഹാബിറ്റ്സ്, ഫോർമേഷൻ ഓഫ് ഹാബിറ്റ്സ് എന്നൊക്കെ പറഞ്ഞ് കാണാം. ഈ ഹാബിറ്റ്സ് ഫോർമേഷൻ അല്ലെങ്കിൽ ഹാബിറ്റ്സ് എന്ന് പറയുന്നത് ഫോം ചെയ്തു വരുന്നത് ആക്ച്വലി ലേണിംഗ് പ്രിൻസിപ്പിൾസിനെ ബേസ് ചെയ്ത് പറഞ്ഞാൽ കണ്ടീഷനിങ്ങിലൂടെയാണ് ഇത് പറയുന്നത്. ലേൺഡ് ഓർ അക്വയർഡ് ത്രൂ റെപ്പിറ്റീഷൻ. അവിടെ തന്നെയാണ് നമ്മൾ ക്ലാസിക്കൽ കണ്ടീഷനിങ് പഠിച്ചപ്പോൾ റിപ്പീറ്റഡ് പെയറിങ്, റിപ്പീറ്റഡ് അസോസിയേഷൻ, റിപ്പീറ്റ് ചെയ്ത് വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്കതിനകത്തൊരു ബെനിഫിറ്റ് നമ്മൾ കണ്ടതുകൊണ്ടാണ് നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നത്. ഒക്കുറൻസ് ഓഫ് എ ബിഹേവിയർ എന്ന് നമ്മൾ ലേണിങ്ങിൻ്റെ സമയത്ത് പഠിച്ചിരുന്നു. അത് വീണ്ടും പുറത്തെടുക്കണമെങ്കിൽ അതിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒന്നുകിൽ റിവാർഡ് കിട്ടണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പോസിറ്റീവ് ആസ്പെക്റ്റുമായിട്ടുള്ള അസോസിയേഷൻ ഉണ്ട്. ആ അസോസിയേഷനെ ബേസ് ചെയ്തിട്ടാണ് എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് വന്നപ്പോൾ സ്വാഭാവികമായിട്ട് എന്തായി, ഹാബിറ്റായി മാറി. അതാണ് ഫോഴ്സ്ഫുള്ളി ആയിരിക്കും ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ ഒരു കാര്യം ചെയ്യുന്നത്, കമ്പൽ ചെയ്ത് പണിഷ്മെൻറ്റിലൂടെ ആയിരിക്കും കൊണ്ടുവരുന്നത്, റിവാർഡിലൂടെ ആയിരിക്കും. പിന്നീട് റിവാർഡ് എന്നുള്ളതിനപ്പുറത്തേക്ക് അത് ഓട്ടോമാറ്റിക്കായിട്ട് വരാം. അതിന് ഹാബിറ്റ്സുമായിട്ട് ഇവിടെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ആ ലേണിംഗ് തിയറീസ് മനസ്സിൽ വെച്ചിട്ട് ഹാബിറ്റ് വായിക്കുമ്പോൾ കൂടുതൽ ക്ലിയർ ആവും. യെസ്. നെക്സ്റ്റ് വൺ, ആറ്റിറ്റ്യൂഡിനൽ ചേഞ്ചസ്. യെസ്,
ഡെഫിനറ്റ്ലി വി ക്യാൻ ചേഞ്ച് അവർ ആറ്റിറ്റ്യൂഡിനെ നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. അതിനകത്ത് വരുന്ന നമ്മളതിൻ്റെ ബേസിക് തിയറീസൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. ഇന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ അതിൻ്റെ ബേസിക് തിയറട്ടിക്കൽ ബാക്ക്ഗ്രൗണ്ടാണ് പറഞ്ഞിരുന്നത്. ഇതിനതിന് ആപ്ലിക്കേഷൻ സൈഡ് കൂടി പറയുമ്പോൾ നിങ്ങൾക്കത് വളരെ ക്ലിയർ ആകും. ടെക്സ്റ്റിൽ പറയുന്നുണ്ട് നമ്മളുടെ ആറ്റിറ്റ്യൂഡിനെ എങ്ങനെയൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. ആറ്റിറ്റ്യൂഡിനെ ചേഞ്ച് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് നമ്മളുടെ നോളജ് ആൻഡ് ന്യൂ എക്സ്പീരിയൻസസ് ഓൾവേസ് ഹെൽപ്പ് ടു ചേഞ്ച് അവർ ആറ്റിറ്റ്യൂഡ്. പുതിയ എക്സ്പീരിയൻസും നോളജും. ഇത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ സെയിൽസ്മാൻ്റെ കാര്യമൊക്കെ പറഞ്ഞിരുന്നു. അവർ നമുക്ക് നമ്മളുടെ നീഡ് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് നമ്മുടെ ഉള്ളിലേക്ക് നമ്മളെ നീഡിനനുസരിച്ചുള്ള ഇൻഫർമേഷൻ തരിക ചെയ്യുന്നത്. ഈ ഇൻഫർമേഷനെ നമ്മൾ എന്തായിട്ട് കൺസിഡർ ചെയ്യും? ഈ ഇൻഫർമേഷൻ നമ്മൾ നമ്മുടെ ഒരു ഈ ഇൻഫർമേഷനെ ബേസ് ചെയ്തിട്ട് നമ്മളുടെ ആറ്റിറ്റ്യൂഡിനെ നമ്മൾ ചേഞ്ച് ചെയ്യുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഗ്രൂപ്പ് സപ്പോർട്ടിന് വേണ്ടിയിട്ട് ആറ്റിറ്റ്യൂഡ് ചേഞ്ച്. നമ്മുടെ ആറ്റിറ്റ്യൂഡും ഗ്രൂപ്പ് ബിഹേവിയറും ഇൻഡിവിജ്വൽ ബിഹേവിയറും തമ്മിൽ യോജിച്ച് പോകണമെന്നില്ല. പക്ഷേ ഗ്രൂപ്പിൻ്റെ സപ്പോർട്ടിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ചിലപ്പോൾ ഇൻഡിവിജ്വൽ ബിഹേവിയറിൽ മാറ്റം വരുത്തും. ദാറ്റ് മീൻസ് ആറ്റിറ്റ്യൂഡിൽ മാറ്റം വരുത്തും. ഗ്രൂപ്പ് സപ്പോർട്ട് ഫോർ ദ ചേഞ്ച് ഷുഡ് ബി ഒബ്റ്റൈൻഡ്. എപ്പോഴും നമ്മളുടെ ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ചെയ്യുന്നതിന്, അതുപോലെ തന്നെ ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് വേണം? ഗ്രൂപ്പിൻ്റെ സപ്പോർട്ടും നമുക്ക് ആവശ്യമുണ്ട്. ഗ്രൂപ്പിൻ്റെ സപ്പോർട്ടോടു കൂടിയായിരിക്കും നമ്മൾ ചിലപ്പോൾ ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ചെയ്യുന്നത്. ഓക്കെ, ദെൻ നമ്മളുടെ ആറ്റിറ്റ്യൂഡിനെ ചേഞ്ച് ചെയ്യുന്നതിന് പലപ്പോഴും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ചില ഫാക്ടേഴ്സുണ്ട്. ആര് പറഞ്ഞാൽ അംഗീകരിക്കും, ആര് പറഞ്ഞാൽ കേൾക്കും. സിമ്പിളായിട്ട് നമ്മുടെ നാട്ടിൻപുറത്ത്, നമ്മുടെ വീടുകളിൽ അവനോട് ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? അപ്പോൾ ആ പർട്ടിക്കുലർ പേഴ്സണോട് ഹൈലി ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരാൾ പറഞ്ഞാൽ അയാളുടെ ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ചെയ്തേക്കും. ആ ഹൈലി ഇൻഫ്ലുവൻഷ്യൽ എന്ന് പറയുന്നത് അയാളോട് വളരെ ക്ലോസ് കോണ്ടാക്റ്റിലുള്ള, വളരെ ക്ലോസ് റിലേഷൻഷിപ്പുള്ള ഒരാളായിരിക്കാം. അയാളെ ബേസ് ചെയ്തിട്ട് ആറ്റിറ്റ്യൂഡിൽ ചേഞ്ച് വരുത്താനായിട്ട്, അയാളുടെ സപ്പോർട്ടോട് കൂടിയിട്ട് നമുക്ക് ആറ്റിറ്റ്യൂഡിന് ചേഞ്ച് വരുത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് ഇറ്റ് ക്യാൻ ബി ചേഞ്ച്ഡ് ത്രൂ റെഡ്യൂസിങ് കോഗ്നിറ്റീവ് ഡിസൊണൻസ് എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് എ സ്റ്റേറ്റ് ഓഫ് അൺപ്ലസൻറ്റ് സൈക്കോളജിക്കൽ ടെൻഷൻ ദാറ്റ് മോട്ടിവേറ്റ്സ് അസ് ടു റെഡ്യൂസ് അവർ കോഗ്നിറ്റീവ് ഇൻകൺസിസ്റ്റൻസീസ് ബൈ മേക്കിംഗ് അവർ ബിലീവ്സ് മോർ കൺസിസ്റ്റൻറ്റ് വിത്ത് ഈച്ച് അതർ. എന്ന് വെച്ചാൽ നമ്മുടെ ടെക്സ്റ്റിൽ എഴുതിയേക്കുന്നത് ഞാനൊന്ന് വായിച്ചു എന്നുള്ളതേ ഉള്ളൂ. കോഗ്നിറ്റീവ് ഡിസൊണൻസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആശയങ്ങളും പുറത്തുള്ള റിയാലിറ്റിയും തമ്മിലുള്ള ഡിസൊണൻസ് എന്ന് പറഞ്ഞാൽ വ്യത്യാസങ്ങളിലാണ്. അത് കൂടുന്തോറും നമുക്ക് ഡിസ്കംഫോർട്ടാണ്. ആ ഡിസൊണൻസ് ഇല്ലാതെയാക്കുക, ആ അകൽച്ച ഇല്ലാതെയായി വരുന്തോറും നമുക്ക് കംഫർട്ടബിളായിട്ട് വരും. അപ്പോൾ ഡിസൊണൻസ് ഇല്ലാതെയാക്കി കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള രീതിയിൽ, അതിനോട് അറ്റാച്ച് ചെയ്ത് പോകുന്ന രീതിയിലുള്ള ബിലീഫ്സ് മോർ കൺസിസ്റ്റൻ്റ് വിത്ത് ഈച്ച് അതർ, ഓരോരുത്തരും നല്ല രീതിയിൽ കൺസിസ്റ്റൻ്റായിട്ട് അതിനോട് യോജിച്ചു പോകുന്ന തരത്തിൽ, ആളുകളുമായി പരസ്പരം യോജിച്ച് പോകാൻ വേണ്ടിയിട്ട്, കോഗ്നിറ്റീവ് ഡിസൊണൻസ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളുടെ ആറ്റിറ്റ്യൂഡിനെ നമ്മൾ ചേഞ്ച് ചെയ്യും. അത് എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് ആണെങ്കിലും ഇൻറ്റേർണൽ ഫാക്ടേഴ്സ് ആണെങ്കിലും ഒക്കെ, ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പിലാണെങ്കിലും ഒത്തുപോകാൻ വേണ്ടി നമ്മൾ കോഗ്നിറ്റീവ് ഡിസൊണൻസ് എന്ന് പറയുന്നത് കുറയ്ക്കും. ആറ്റിറ്റ്യൂഡിൽ ചേഞ്ച് വരുത്തിക്കൊണ്ടായിരിക്കും ആ കോഗ്നിറ്റീവ് ഡിസൊണൻസ് അല്ലെങ്കിൽ അകൽച്ച നമ്മൾ കുറയ്ക്കുന്നത്. അതുപോലെ തന്നെയാണ് കൗണ്ടർ ആറ്റിറ്റ്യൂഡിനൽ അഡ്വക്കസി എന്ന് വെച്ചാൽ ഇത് ഇൻഡിവിജ്വൽസ് are induced to state publicly an opinion or attitude that runs counter to their own private attitudes. നമ്മളുടെ വ്യക്തിപരമായ ആറ്റിറ്റ്യൂഡിന് എഗനസ്റ്റ് ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് പബ്ലിക്കായിട്ട് നമ്മൾ ഡിക്ലെയർ ചെയ്യും. അവിടെ അതെന്തിനാണ്? ഇതും നമ്മൾ എന്തിനു ഹെൽപ്പ് ചെയ്യും? റെഡ്യൂസ് ദ കോഗ്നിറ്റീവ് ഡിസൊണൻസിനെ റെഡ്യൂസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഫാക്ടേഴ്സാണ് ഇതെല്ലാം. അപ്പോൾ അങ്ങനെ നമ്മളുടെ ഈ ഫാക്ടേഴ്സ് അല്ലെങ്കിൽ നമ്മളുടെ പേഴ്സണൽ ആറ്റിറ്റ്യൂഡ്, ഇൻഡിവിജ്വൽ ആറ്റിറ്റ്യൂഡിനെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക? നമ്മളുടെ ഇൻഡിവിജ്വൽ ആറ്റിറ്റ്യൂഡിന് എഗനസ്റ്റ് ആയിട്ടുള്ള എല്ലാവരും ഫോളോ ചെയ്യുന്നൊരു ആറ്റിറ്റ്യൂഡ് നമ്മൾ പബ്ലിക്കായിട്ട് അനൗൺസ് ചെയ്യും. സോ ഡെഫിനറ്റ്ലി ഇറ്റ് വിൽ ഹെൽപ്പ് ടു ചേഞ്ച് അവർ ആറ്റിറ്റ്യൂഡ്. പിന്നെ നമ്മൾ പറഞ്ഞു പോയി, എല്ലാവരുടെയും കേൾക്കെ പറഞ്ഞു, വാക്ക് കൊടുത്തു പോയി എന്ന് പറയുന്ന പോലെ. പിന്നെ ചേഞ്ച് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വരും. ഓക്കെ, അതുപോലെ തന്നെ വരുന്ന ബിഹേവിയേഴ്സ് ആൻഡ് ആറ്റിറ്റ്യൂഡ്.
ഇഫക്ട്സ് ഓഫ് ആറ്റിറ്റ്യൂഡ് ഓൺ ബിഹേവിയർ എന്ന് പറയുന്നൊരു ടോപ്പിക്കുണ്ട്. നമ്മൾ എങ്ങനെയൊക്കെ ആറ്റിറ്റ്യൂഡിനെ ഏത് രീതിയിലൊക്കെ ചേഞ്ച് ചെയ്താലും അതിൻ്റെയൊക്കെ ഇഫക്ട്സ് എന്ന് പറയുന്നത്, അതിൻ്റെ റിഫ്ലക്ഷൻ എന്ന് പറയുന്നത് നമ്മളുടെ ബിഹേവിയറിലാണ് വരുന്നത്. ബിഹേവിയറിൽ ഇത് റിഫ്ലക്റ്റ് ചെയ്യും. ആറ്റിറ്റ്യൂഡ് ആർ അവർ എക്സ്പ്രഷൻസ് ഓഫ് ദ ലൈക്സ് ആൻഡ് ഡിസ്ലൈക്സ് ടുവേർഡ്സ് ദ പീപ്പിൾ ആൻഡ് ദ ഒബ്ജക്ട്സ്. നമ്മളതൊന്ന് ശ്രീവാണിയുടെ ടെക്സ്റ്റ് ഒന്ന് വായിക്കുക. അതിനെപ്പറ്റി ഒത്തിരി നമുക്കിങ്ങനെ ക്ലാസ്സിൽ എക്സ്പ്ലെയിൻ ചെയ്ത് പോകേണ്ട ഒരു കാര്യമില്ല. നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ ക്ലാസ്സിൽ ഈ ക്ലാസ്സിലുമായിട്ട് പറഞ്ഞ കാര്യങ്ങൾ ഏതെല്ലാം രീതിയിലാണ് അത് ബിഹേവിയറിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ. എപ്പോഴും നമുക്ക് ഒരു കൺസിസ്റ്റൻസി, അതായത് സ്ട്രോങ് ആൻഡ് കൺസിസ്റ്റൻ്റ് ആറ്റിറ്റ്യൂഡ്സ് പ്രെഡിക്റ്റ് ബിഹേവിയർ ബെറ്റർ ദാൻ വീക്ക് ഓർ ആംബിവലൻറ്റ് വൺസ് നമ്മൾ കാണുന്ന ഒന്നാണ്. എന്ന് വെച്ചാൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ട് എങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ ആ ആറ്റിറ്റ്യൂഡുമായിട്ട് യോജിച്ചു പോകും. അത് സ്ട്രോങ് ആയിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡ് ആണെങ്കിൽ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും ബിഹേവിയർ എങ്ങനെ വരും എന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. അത് വളരെ യോജിച്ച രീതിയിലായിരിക്കും പോകുന്നത്. അതേസമയം വീക്ക് ആറ്റിറ്റ്യൂഡ്, പ്രത്യേകിച്ചൊരു ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഒരു പർട്ടിക്കുലർ മാറ്ററിനോട് പ്രത്യേകിച്ചൊരു ആറ്റിറ്റ്യൂഡ് ഫോം ചെയ്തിട്ടില്ല, ഡെവലപ്പ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മളെ ആ ബിഹേവിയർ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എങ്ങനെ വരും എന്നുള്ളതിനെപ്പറ്റി. അപ്പോൾ ആറ്റിറ്റ്യൂഡ്സ് എപ്പോഴും നമ്മളുടെ അബ്നോർമൽ ബിഹേവിയറിനെയും ഇൻഫ്ലുവൻസ് ചെയ്യും. നോർമൽ ബിഹേവിയറിനെ മാത്രമല്ല, അബ്നോർമൽ ബിഹേവിയറിനെയും ഇൻഫ്ലുവൻസ് ചെയ്യും. എപ്പോഴും ഈ ആറ്റിറ്റ്യൂഡ്സ് എന്ന് പറയുന്നത് നമ്മുടെ മോട്ടിവേഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മൾ ആദ്യം ഡെഫിനിഷനിൽ കണ്ടിരുന്നു മോട്ടിവേഷണൽ ഫാക്ടേഴ്സ്, പെർസെപ്ഷൻ, ഇമോഷൻസ്, ഇതിനെ എല്ലാത്തിൻ്റെയും കൂടി ഒരുമിച്ച് ചേർത്തുള്ള ഒരു സിസ്റ്റമാണ് ഈ ആറ്റിറ്റ്യൂഡ് എന്നൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളുടെ ആറ്റിറ്റ്യൂഡ്സ് എന്ന് പറയുന്നത് എന്താണ്? മോട്ടിവേറ്റിംഗ് ഫോഴ്സസ് ആണ്. നമ്മളുടെ ഒരു മോട്ടിവേറ്റിംഗ് ഫോഴ്സസ് ആയിട്ടാണ്. യെസ്, ദെൻ അതൊന്ന് വായിച്ചു നോക്കുക. അത് വായിക്കുമ്പോൾ വളരെ ക്ലിയറാണ്. നമ്മൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെ ഒന്ന് ബിഹേവിയറുമായിട്ട് കണക്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. യെസ്, ദെൻ ഇനി നമ്മൾ ഈ ആറ്റിറ്റ്യൂഡിനൽ ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കാണുന്നതാണ് സെൽഫ് പെർസെപ്ഷൻ തിയറി. സെൽഫ് പെർസെപ്ഷൻ. അപ്പോൾ ഫസ്റ്റ് വി ഒബ്സർവ് ആൻഡ് പെർസീവ് അവർ ഓൺ ബിഹേവിയർ ആൻഡ് ദെൻ ചേഞ്ച് അവർ ആറ്റിറ്റ്യൂഡ്. നമ്മളുടെ നമ്മളെന്താണ്, നമ്മളുടെ ആവശ്യം അല്ലെങ്കിൽ നമ്മളുടെ കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലാക്കുക. നമ്മൾ ആരാണ് എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മളുടെ പെർസെപ്ഷൻ സ്റ്റൈൽ എന്താണെന്ന് മനസ്സിലാക്കുക. അതിനനുസരിച്ച് ബിഹേവിയർ ചേഞ്ച് ചെയ്യുക, അല്ലെങ്കിൽ ആറ്റിറ്റ്യൂഡിനെ ചേഞ്ച് ചെയ്യുക. അത് ഒരു വലിയൊരു കാര്യമാണ്. സെൽഫ് അവെയർനെസ് ആണ്. നമ്മളെന്താണ് എന്നുള്ളതിനെ മനസ്സിലാക്കിക്കൊണ്ട്, നമ്മളുടെ ഒരു സെൽഫ് അവെയർനെസ്സിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മളുടെ കപ്പാസിറ്റി, നമ്മളുടെ എബിലിറ്റി, അതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് പുറത്ത് നടക്കുന്ന കാര്യങ്ങളെ ഇവാലുവേറ്റ് ചെയ്യുക, സോഷ്യൽ സിറ്റുവേഷനെ ഇവാലുവേറ്റ് ചെയ്യുക എന്നുള്ളതാണ് സെൽഫ് പെർസെപ്ഷൻ. അപ്പോൾ ഈ സെൽഫ് പെർസെപ്ഷൻ എപ്പോഴും ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ സോഷ്യൽ ഇവാലുവേഷൻ നടത്തിയിട്ട് ഒരു റിസൾട്ട് ഞാൻ അത്രയ്ക്കൊന്നുമില്ല. ചില ആൾക്കാർ പറയും, ഐ എം നോട്ട് സഫിഷ്യൻറ്റ് ഇൻ ദാറ്റ് ഒക്കേഷൻ. അവിടെയൊന്നും ഞാനൊന്നും പോരാ, ഒന്നുമല്ല, അല്ലേ, ഒന്നുമല്ല. ആളുകൾ പറയുന്ന ഏതാത് സെൽഫ് പെർസെപ്ഷനിൽ നിന്നാണ് പറയുന്നത്. സെൽഫ് പെർസെപ്ഷനിൽ നിന്നാണ് ആ ഒരു സംഭവം വരുന്നത്. ആ സാഹചര്യത്തിൽ എൻ്റെ എബിലിറ്റീസോ ഞാനോ പോരാ, അതിൽ കൂടുതൽ എബിലിറ്റീസോ ഉള്ള ആളുകളുടെ സേവനം അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം അവിടെ വേണം. ഇതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് ഈ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഡെവലപ്പ് ചെയ്ത് അല്ലെങ്കിൽ ആറ്റിറ്റ്യൂഡിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന, ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ചെയ്ത് വരുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഇതിനുള്ളിൽ കാണുന്നതാണ് ഈ നേഴ്സസും ആറ്റിറ്റ്യൂഡും അല്ലെങ്കിൽ ഇൽനെസ്സും ഹെൽത്ത് ഇൽനെസ്സും ഒക്കെ തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്നാണ് നമ്മൾ കാണുന്നത്. ഇനി നഴ്സിംഗ് ഫീൽഡിലേക്ക് നമ്മൾ വരുമ്പോൾ നഴ്സിംഗ് ഫീൽഡിൽ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആറ്റിറ്റ്യൂഡ് ഓഫ് നഴ്സസ്, ആറ്റിറ്റ്യൂഡ് ഓഫ് പേഷ്യൻസ്, അത് അൺഫേവറബിൾ ആറ്റിറ്റ്യൂഡ് ഓഫ് എ പേഴ്സൺ ടുവേർഡ്സ് ദ മെഡിസിൻ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി, അൺഫേവറബിൾ ആറ്റിറ്റ്യൂഡ് ഓഫ് എ പേഷ്യൻറ്റ് ടുവേർഡ്സ് ദ ഡോക്ടർ, unfavorable attitude towards a patient, towards the patient to his illness condition. എപ്പോഴും പേഷ്യൻ്റ് ബിഹേവിയറിനെ, എപ്പോഴും പേഷ്യൻസിൻ്റെ ആറ്റിറ്റ്യൂഡ് അവരുടെ ക്യൂറിങ്ങിനെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. പോസിറ്റീവ് അൺഫേവറബിൾ ആറ്റിറ്റ്യൂഡാണുള്ളത് ഹോസ്പിറ്റലിനോട്, ഡോക്ടേഴ്സിനോട്, നഴ്സിംഗ് കെയറിനോട്, എല്ലാത്തിനോടും ഒരു പുച്ഛം, എല്ലാത്തിനോടും ഒരു അൺഫേവറബിൾ ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് ട്രീറ്റ്മെൻറ്റ് അത് വളരെ ഇഫക്റ്റീവ് ആകണമെന്നില്ല, അല്ലേ. രോഗം ഭേദമാകും. നമ്മളെപ്പോഴും പറയും പേഷ്യൻറ്റിന് ഡോക്ടറിൽ വിശ്വാസമുണ്ടെങ്കിൽ രോഗം ഭേദമാകുമെന്ന് നമ്മൾ പറയും. പേഷ്യൻറ്റിനെ
രോഗം ഭേദമാകുന്നതിൽ വലിയ നിർണായകമായ ഒരു ഘടകമാണ് നമ്മളുടെ ഡോക്ടറിലുള്ള വിശ്വാസം നമ്മൾ പറയും. അപ്പോൾ അത് ആറ്റിറ്റ്യൂഡാണ്. ഡോക്ടർ എന്ന് പറയുന്ന ഡോക്ടറിനെ എങ്ങനെ നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുന്നു, നഴ്സിംഗ് കെയറിനെ എങ്ങനെ നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുന്നു, അസുഖത്തെ എങ്ങനെ നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുന്നു, നമ്മളുടെ ഹോസ്പിറ്റലിനെ നമ്മളെങ്ങനെ ഇവാലുവേറ്റ് ചെയ്യുന്നു, ഇതൊക്കെയാണ് ആറ്റിറ്റ്യൂഡ്. അപ്പോൾ അതിനനുസരിച്ച് വ്യത്യാസം വരും. ദെൻ ഹെൽത്തിൽ വലിയ വേരിയേഷൻ വരും. ഇത് ഒപ്റ്റിമിസം, നമ്മൾ ശുഭാപ്തി വിശ്വാസം. ഈവൻ ക്യാൻസറിനെ പോലും മാരകമായ ക്യാൻസറിനെ പോലും തോൽപ്പിച്ചുകൊണ്ട് പലരും തിരിച്ചു വന്നിട്ടുണ്ട്. മനക്കരുത്തിൻ്റെ പര്യായം, മനക്കരുത്തിൻ്റെ എന്നൊക്കെ ഇപ്പം നമ്മൾ കേട്ടിട്ടില്ലേ, മനഃശക്തി. അത് ഒപ്റ്റിമിസമാണ്, നമ്മളുടെ ആറ്റിറ്റ്യൂഡാണ്. ആ ആറ്റിറ്റ്യൂഡിനനുസരിച്ച് എന്ത് വരും? ആ ആറ്റിറ്റ്യൂഡിനനുസരിച്ച് വലിയ ഹെൽത്തിനെ വളരെയധികം സപ്പോർട്ട് ചെയ്യും. അതുപോലെ തന്നെയാണ് നഴ്സസ് ആറ്റിറ്റ്യൂഡ്. നഴ്സിംഗ് കെയറിൽ നമ്മളുടെ ആറ്റിറ്റ്യൂഡ് ടുവേർഡ്സ് ദ പ്രൊഫഷൻ, ആറ്റിറ്റ്യൂഡ് ടുവേർഡ്സ് ദ പേഷ്യൻറ്റ്, ആറ്റിറ്റ്യൂഡ് ടുവേർഡ്സ് ദ ഹോസ്പിറ്റൽ അല്ലെങ്കിൽ മാനേജ്മെൻറ്റ്, ഇങ്ങനെയൊക്കെ പല രീതിയിൽ വരും. ഈ ആറ്റിറ്റ്യൂഡിനനുസരിച്ചാണ് നഴ്സസിൻ്റെ ഒപ്റ്റിമിസ്റ്റിക് ആപ്റ്റിറ്റ്യൂഡും എല്ലാം ശരിയാണ്. നമ്മൾ ചിലപ്പോൾ വളരെ ഹോസ്പിറ്റലൈസ്ഡ് ആയിരിക്കുന്ന സമയത്ത് സാരമില്ല മോളെ, സാരമില്ല, നമ്മളോട് അങ്ങനെ പറയുക, എല്ലാം ശരിയാവും, 2 ദിവസം കൊണ്ട് നമുക്ക് ഓക്കെ ആകാം, എന്താ ചെയ്യുന്നത്, ഇത്തിരി വേദനയുള്ള ഇഞ്ചക്ഷനാട്ടോ, സാരമില്ല എന്ന് പറയുന്ന ഒരു നേഴ്സ് അത് പറയുമ്പോൾ തന്നെ നമ്മുടെ പകുതി അസുഖം മാറും. ആ നേഴ്സിംഗ് കെയറിനോടുള്ള ആ നേഴ്സസിൻ്റെ ആറ്റിറ്റ്യൂഡ്, അവരുടെ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് എപ്പോഴും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും. ആ കാര്യങ്ങളെ പറ്റിയാണ് പിന്നീട് പറയുന്നത്. അതുകൊണ്ട് അത് ഹെൽത്ത്, ഇൽനെസ് ആൻഡ് നഴ്സിംഗ് കെയർ ഹെൽത്ത്, ഇൽനെസ് ആൻഡ് നഴ്സിംഗ് കെയർ എന്നുള്ളത് ഒന്ന് ജസ്റ്റ് നിങ്ങളതൊന്ന് വായിച്ചാൽ, ഈ കാര്യങ്ങളെ ക്ലബ് ചെയ്ത് വായിക്കുമ്പോൾ നമുക്കത് കൂടുതൽ മനസ്സിലാകും. അതിനകത്ത് ഒത്തിരി ടൈം സ്പെൻഡ് ചെയ്തൊരു ക്ലാസ് എടുക്കേണ്ടതില്ല എന്ന് തോന്നുന്നു. നിങ്ങൾക്ക് അതിനകത്ത് ബന്ധപ്പെട്ട് സംശയങ്ങളുണ്ടെങ്കിൽ നമുക്കിനിയിപ്പോൾ നമ്മൾക്ക് ഓഫ്ലൈൻ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തേക്കും. അപ്പോൾ നമുക്ക് കൂടുതൽ ഇങ്ങനെയുള്ള ഗ്യാപ്പ് വന്നിട്ടുണ്ടെങ്കിൽ, ക്ലാസ് എടുത്തതും ടെക്സ്റ്റിലുള്ളതോ അല്ലെങ്കിൽ നമ്മളുടെ ആശയങ്ങളുമായിട്ട് ഗ്യാപ്പ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് ബ്രിഡ്ജ് ചെയ്യാം കേട്ടോ. ഓക്കെ.